Hello everyone, ഞാൻ സനു ധരൻ മോങ്സ് മ്യൂസിക് അക്കാഡമിയുടെ ഡയറക്ടറാണ്. എൻ്റെ ഒരു എഡ്യൂക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു MSW ഗ്രാജുവേറ്റ് ആണ്. പിന്നെ കുറച്ച് നാൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇഷ്ടം മീഡിയ ഫീൽഡാണ്. പിന്നെ ഒരു MSc വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ചെയ്തു, ഓഡിയോയിൽ ഡിപ്ലോമ ചെയ്തു. പക്ഷെ ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കിയത് ലൈവ് സൗണ്ട് എഞ്ചിനീയർ ആയിട്ടാണ്. പല ബാൻഡുകളൊപ്പം വർക്ക് ചെയ്തു, കമ്പനികളിൽ വർക്ക് ചെയ്തു. ഈ ഒരു വെളിച്ചത്തിൽ ഇപ്പം ഞാനൊരു 16 വർഷമായിട്ട് പഠനത്തിൽ പഠിപ്പിക്കലുണ്ട്, കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ അക്കാഡമിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ലൈവ് സൗണ്ട് എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഒരു ലൈറ്റിംഗ് ഡിസൈനർക്ക് 10,000 മുതൽ 25,000 രൂപ വരെ ദിവസം വരുമാനം ഉണ്ട്. എല്ലാവരും അല്ല, ഒരുപാട് ആളുകൾക്ക് അങ്ങനെ വരുമാനം ലഭിക്കുന്നവരുണ്ട്. മറ്റോ എല്ലാ പ്രൊഫഷനും പോലെ അത്രയും ക്വാളിറ്റി എഫിഷ്യൻസി വേണ്ട ഒരു പ്രൊഫഷനാണ്. പലർക്കും ഒരു ധാരണയുണ്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി സാധ്യതയെ കുറിച്ചും മറ്റും. തീർച്ചയായും പാഷനേറ്റ് ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഫീൽഡ്. എല്ലാ ഫീൽഡും പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഫീൽഡിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്താണ്? പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ ഇല്ലായ്മ. നമുക്ക് എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആളുകളെ ഒരു കമ്പനിക്ക് വേണ്ട ഈ ഒരു കാലഘട്ടത്തിൽ. നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു സൗണ്ട് ലൈറ്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഷോ ഇല്ല, നിങ്ങൾക്ക് ജോലിയില്ല, അവിടെ പട്ടിണിയാണ്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കൊണ്ടുകൊണ്ട് അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ ലൈവ് സൗണ്ട് ആൻഡ് ലൈറ്റിംഗ് ഡിസൈനിങ്. അതിൽ ലൈവ് സൗണ്ടിൽ വരുന്നത് നമ്മൾ അനലോഗ് കൺസോൾ മുതൽ ഡിജിറ്റൽ കൺസോൾ, ഇപ്പം അഡ്വാൻസായി നിൽക്കുന്ന വെന്യൂ കൺസോളുകൾ, ഇപ്പം C48 പ്രൊഫൈൽ അല്ലെങ്കിൽ ഡിജിക്കോ പോലുള്ള കൺസോളുകൾ വരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സ്ഥലത്തും ഡിപ്ലോമയിലൊന്നും, അത് ഗവൺമെൻറ് അംഗീകൃതമായ ഡിപ്ലോമയിലൊന്നും ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ വേണ്ടതായിട്ടുള്ള സ്റ്റേജ് ഗിയേഴ്സ്, എങ്ങനെ സ്റ്റേജ് കണക്ഷൻ പ്രൊസീജിയർ, പിന്നെ വയർലെസ് സിസ്റ്റം, ഇതൊക്കെ പലരും ഒന്നും അറിയാതെ ഒരു കമ്പനിയിലേക്ക് ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂവിൽ തന്നെ ഔട്ടാവും, അല്ലെങ്കിൽ തന്നെ അവർ സ്ട്രഗിൾ ചെയ്ത് ഇത് പഠിച്ചിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ 9 മന്ത് ഇൻറ്റൻസീവ് പ്രോഗ്രാമിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലൈറ്റിങ്ങിലാണെങ്കിൽ നമുക്കൊരു ഡ്രാമ എങ്ങനെ ലൈറ്റ് ചെയ്യാം, ഒരു ലൈവ് ബാൻഡ് മ്യൂസിക് പ്രോഗ്രാം എങ്ങനെ ലൈറ്റ് ചെയ്യാം, അതും ഡിഫറെൻറ്റ് കൺസോളുകൾ വെച്ചിട്ട് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളുടെ ഇൻഡസ്ട്രിക്ക് ആവശ്യം ലൈവ് സൗണ്ട് ഹാൻഡിൽ ചെയ്യാനും ലൈറ്റിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാനും അറിയുന്ന ആളുകളെയാണ്. അല്ലാത്ത പ്രൊഫഷണൽസിനെ ഒരു പക്ഷേ ഒരു കമ്പനി റിക്രൂട്ട് ചെയ്തെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ജോബ് ഇൻഡസ്ട്രിയിൽ ഡിമാൻഡും നമ്മൾ ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവും. പിന്നെ നമ്മൾ പലരും നിങ്ങളുടെ അലുമിനീസ്, അതായത് ഷോർട്ട് ടൈം കോഴ്സ് ചെയ്തിട്ട് നിങ്ങൾ ഓർക്കണം, ഷോർട്ട് ടൈം കോഴ്സ് ചെയ്തിട്ട് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ള പുറത്താണ്. പുറത്തെ കൺട്രീസിൽ പലരും വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് അങ്ങനെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന ഒരു അലുമിനി നമുക്കുണ്ട്. നമ്മളൊരിക്കലും പ്ലേസ്മെൻറ്റ് അഷുറൻസ് അല്ല പറയാം, പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ്. അത് 100% നമ്മളുടെ ഭാഗത്തുണ്ടാവും. നിങ്ങളുടെ ഡെഡിക്കേഷൻ മാത്രമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ എഫോർഡബിളായി, നമുക്കറിയാം വർഷങ്ങളായിട്ട് അക്കാഡമി ഏറ്റവും എഫോർഡബിളായിട്ടും ക്വാളിറ്റിയിലും കോഴ്സുകൾ നടത്താൻ ഏറ്റവും പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള ഡിപ്ലോമ കോഴ്സാണ്. നിങ്ങൾക്ക് ഇത് സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്ത് പുറം രാജ്യങ്ങളിൽ എഞ്ചിനീയർ ആയിട്ടോ ഡിസൈനറായിട്ടോ പോവാം. അതിൻ്റെ ബെനിഫിറ്റ്സ് ബേസിക് ഒരു അറിവുള്ള എല്ലാവർക്കും അറിവുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വെൽക്കം ടു മോങ്സ് മ്യൂസിക് അക്കാഡമി. നിങ്ങൾക്ക് ഇവിടെ വരാം, അഡ്മിഷൻ എടുക്കാം. ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് നമ്മളൊരു നോമിനൽ ഫീസാണ് ചാർജ് ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും ക്ലാസ്സിൽ കാണാം. താങ്ക് യു സോ മച്ച്.